ഇന്ന് നമ്മൾ ചെയ്യുന്നത് ടാറ്റ 407 വണ്ടിയുടെ ടർബോചാർജർ കിറ്റാണ് മാറുന്നത്. നമുക്ക് കിറ്റ് മാറുന്നതിൽ കിടക്കാം. ഇതെല്ലാം കഴുകി വെച്ചിരിക്കുകയാണ്. നമ്മളിത് ഫസ്റ്റിൽ ഇതിൻ്റെ ബെയറിംഗ് ബുഷാണ് ചെക്ക് ചെയ്യേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് ഇതിൻ്റെ റിംഗ് ആണ് ചെക്ക് ചെയ്യേണ്ടത്. അടുത്തത് ഇതിൻ്റെ ക്ലിയറൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ടെല്ലിലാണ് ഇത് വരുന്നത്. നമ്മളിതിൻ്റെ ക്ലിയറൻസ് ആദ്യം നോക്കേണ്ടതുണ്ട്. വളരെ കറക്റ്റാണ്. ിലേക്ക് നമ്മൾ ഈ റിങ് ഇൻസേർട്ട് ചെയ്യാണ്. ഇൻസേർട്ട് ചെയ്തു. അടുത്ത നമ്മൾ ബാക്ക് പ്ലേറ്റിലാണ് റിങ് നോക്കാനുള്ളത്. റിങ് നമ്മൾ ചെക്ക് ചെയ്യാൻ എടുത്തിരിക്കുകയാണ്. ചെക്ക് ചെയ്ത് വളരെ കറക്റ്റാണ്. ഈ റിങ് ക്ലിയറൻസ് കറക്റ്റ് അല്ലെങ്കിൽ നമ്മൾ ഇടാൻ പാടില്ല. സ്ലിങ്ങറാണ്, നമ്മൾ പിസ്റ്റൺ എന്ന് പറയും. ഈ പിസ്റ്റൺ ബാക്ക് പ്ലേറ്റിലേക്ക് നമ്മൾ ഇൻസേർട്ട് ചെയ്യാണ്. അടുത്ത ഈ ഹബിലേക്ക് നമ്മൾ ബെയറിംഗ് ബുഷ് ചെക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ ഇൻസേർട്ട് ചെയ്യുകയാണ്. ഒരു സർക്കിളിപ്പ് വരും അതിൻ്റെ ഉള്ളിൽ. അടുത്ത കംപ്രസർ സൈഡാണിത്. അവിടെ ഒരു ബെയറിംഗ് ബുഷുണ്ട്. വാഷറുണ്ട് ഇതിൽ. ഷാപ്പിലേക്ക് നമ്മൾ ടർബൈൻ ഷാഫ്റ്റ് ഇൻസേർട്ട് ചെയ്യുകയാണ്. അടുത്തൊരു സ്പൈസർ വാഷറുണ്ട്. ത്രസ്റ്റ് വാഷറാണ്. ത്രസ്റ്റ് ബെയറിംഗ് എന്നും പറയാം. ത്രസ്റ്റ് വാഷർ ലോക്കിംഗ് പ്ലേറ്റ് ആണിത് നമ്മളിപ്പോൾ ഇട്ടത്. ഇത് ബാക്ക് പ്ലേറ്റ് ആണ്. ബാക്ക് പ്ലേറ്റിൽ ഒരു റിങ് ഓറിങ് വരും. നമ്മളിത് പിസ്റ്റൺ ഇൻസേർട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പ്ലേറ്റ് നമ്മളെ ഈ ഹബിലേക്ക് ഇൻസേർട്ട് ചെയ്യാണ്. ബാക്ക് പ്ലേറ്റ് 4 സ്ക്രൂവിലാണ് വരുന്നത്. ഇത് ഗ്രബ് സ്ക്രൂ ആണ്.
ബാക്ക് പ്ലേറ്റ് നമ്മൾ ഫൈനൽ ടൈറ്റാണ് ചെയ്യുന്നത്. ചെക്ക് ചെയ്യാണ്. ഫൈനൽ ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ചെക്കിങ്. ഓക്കെ. അടുത്ത് നമ്മൾ കംപ്രസർ വീലാണ് ഇൻസേർട്ട് ചെയ്തത്. കംപ്രസർ വീലിന് എൻഡിനായിട്ടാണിത്. ആൻറ്റി ക്ലോക്ക് വൈസ് ആണ് വരുന്നത്. ഫൈനൽ ടെസ്റ്റിംഗ് ആയി. അത് ക്ലിയർ കിറ്റ് മാറിയിട്ടുണ്ട്, വളരെ കറക്റ്റാണ്. അടുത്ത കംപ്രസർ ബോഡിയിലേക്കാണ് ഇൻസെർട്ട് ചെയ്യാനുള്ളത്. ആദ്യം ഒന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ. അടുത്തതിനൊരു ഓറിങ് വരും. ആക്ച്വേറ്റർ ബാൻജോ ബോൾട്ടാണിത്. കോർ സെറ്റിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. അടുത്ത് നമ്മൾ എക്സോസ്റ്റ് സിസ്റ്റത്തിലേക്ക് ഇൻസെർട്ട് ചെയ്യാണ്. നമ്മൾ എക്സോസ്റ്റ് സിസ്റ്റത്തിലേക്ക് നമ്മൾ ഇൻസെർട്ട് ചെയ്യാണ്.
ഇത് WGT എന്ന് പറയുന്ന ആക്ച്വേറ്റർ. ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ഓയിൽ ഫില്ല് ചെയ്യേണ്ടതുണ്ട്. മാനുവലി നമ്മൾ ടെസ്റ്റ് ചെയ്യാണ്. ടാറ്റ 407 ടർബോ ചാർജറാണ്. ഇത് ടെല്ലിലാണ് വരുന്നത്. നമ്മളിതിൻ്റെ ഓയിൽ കിറ്റാണ് ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഒരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കുകയാണ്. ഞാനിപ്പോൾ 55,000 ആൾക്കാർ ഏകദേശം അതിന് മേളിൽ കണ്ടു കഴിഞ്ഞു. 90,000 പേര് കണ്ടിട്ടുണ്ട്. അതിൽ നമ്മളിതിൽ തന്നെ 55,000-ന് മേളിൽ കണ്ടു കഴിഞ്ഞു. പക്ഷേ ഇതുവരെ 1000, 1250-നകത്താണ് നമ്മളെ സബ്സ്ക്രൈബർ ഉള്ളവർ. നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ നമ്മളൊരു വീഡിയോ ഇടുന്നതിനൊരു നിങ്ങൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. ഇതാരും കാണിക്കാത്തതാണ്. അത് നമ്മൾ ഇത്ര ഓപ്പണായിട്ട് നിങ്ങൾ കാണിക്കുന്നുണ്ട്. ഈ മെക്കാനിക്കൽ സുഹൃത്തുക്കൾ കാണുന്നവർ തീർച്ചയായിട്ടും ഇത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അറിയാൻ മേത്തവർക്ക് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളെ വിളിച്ച് ചോദിക്കുക. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, താങ്ക് യു.